ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. ഇന്ന് ക്രിസ്തുവിന്റെ തിരുനാള്. 1925 11 പീസ് മാർപ്പാപ്പ അഭിസ്തോത്സവത്തിന്റെ ഒടുവിൽ ആ തിരുനാള് ആരംഭിച്ചു തുടങ്ങിയത്. എല്ലാ വർഷവും നവംബറിലെ അവസാനത്തെ ഞായറാഴ്ചയാണ്, ആഗമനാലത്തിന് തൊട്ടുമുമ്പുള്ള ഞായറാഴ്ച. രാജ്യവും രാജഭരണവും ഒക്കെ നമ്മുടെ പദങ്ങളിൽ പോലും ഇങ്ങനെ കൈമോശം വരികയോ കാലഹരണപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന ഒരു കാലത്തിൽ നിശ്ചയമായിട്ടും അതല്ല അതിന്റെ സൂചിതം എന്ന് നമുക്കറിയാം. ആ പദവുമായി ബന്ധപ്പെട്ട് കുറെ അധികം പ്രതീകാത്മ ഭംഗിയുള്ള ധ്വനികളുണ്ട്. പൊതുവെ ആ ഒരു ഭൗതികമായ രാജക്രമത്തിന് എതിരാണ് വേദപുസ്തകം. മിക്കവാറും എല്ലാ ഗോത്രങ്ങളിലും ദേശങ്ങളിലും ഒക്കെ രാജഭരണം ഉണ്ടായിരുന്നപ്പോഴും ഹെബ്രായർക്കിടയിൽ അതില്ലായിരുന്നു. ന്യായാധിപന്മാരെന്ന് പറയുന്ന ഇങ്ങനെ പ്രകാശമുള്ള യവന ഫിലോസഫിയിലൊക്കെ പറയുന്ന ഇങ്ങനെ ഫിലോസഫർ കിങ്, അധികാരമുള്ളവരെക്കാൾ കൂടുതലായിട്ട് സാത്വികരായ മനുഷ്യരായിരുന്നു ആ ഒരു ജനതയുടെ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചിരുന്നത്, തീർപ്പുകളിൽ എത്തിക്കൊണ്ടിരുന്നത്, ചില കാര്യങ്ങൾ ഉരച്ചു നോക്കിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം ഒരു ഘട്ടം അങ്ങനെയാണ്, ജഡ്ജസിന്റെ ഘട്ടോ, ന്യായാധിപന്മാരുടെ ഘട്ടോ. എന്നാൽ വൈകാതെ ഈ മറ്റിടങ്ങളിലെ രാജാക്കന്മാരെ കുറിച്ച് കേട്ട നിറം പിടിപ്പിച്ച കഥകൾ, അവരുടെ സ്പ്ലെൻഡറൊക്കെ കേൾക്കുമ്പോൾ ഈ ഒരു ഗ്രാമീണ ജനതയും വിചാരിക്കുകയാണ് തങ്ങൾക്കൊരു രാജാവിന് ആവശ്യമുണ്ട്. എന്നിട്ട് സാമുൽ എന്ന് പറയുന്ന വയോധികനായ ന്യായാധിപനോട്, പ്രോഫറ്റായ ഈ മനുഷ്യന്റെ അടുക്കൽ ചെന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്കൊരു രാജാവിനെ വേണം, നീയായിട്ട് തന്നെ ദൈവത്തോട് ചോദിച്ച് ഇങ്ങനെ അഭിഷേകം ചെയ്തു തരണം. സ്വാഭാവികമായിട്ട് സാമുലിന് ഇതിനോട് താല്പര്യമില്ല. സാമുൽ ഈ വിഷയം ദൈവത്തോട് ആലോചനയ്ക്ക് വെക്കുമ്പോൾ ദൈവം പറഞ്ഞു, ഇത്രയും ശഠിക്കുന്ന ഒരു ജനതയ്ക്ക് വേണമെങ്കിൽ രാജാവിന് ആയിക്കോട്ടെ, പക്ഷേ ഒരു രാജാവ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ദുര്യോഗങ്ങളെക്കുറിച്ച് നീ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ ഒരുപക്ഷെ ഈ രാത്രിയിൽ ആ ടെസ്റ്റ് എടുത്ത് വായിച്ചാൽ നല്ലതാണ്. 1 സാമുവേൽ 8-ാം അധ്യായം. ഒരു ഭരണകൂടം എന്തുമാത്രം അതിന് വിധേയപ്പെട്ടവരെ ആ കീഴ്പ്പെടുത്തുന്നു, അടിമകളാക്കുന്നുള്ളതിന്റെ ഒരുപക്ഷെ ഒരു ഏറ്റവും പഴക്കമുള്ള സാക്ഷ്യം അതാ. എന്തൊക്കെയാണ് അതിനകത്ത് പറയുന്നത്? നിങ്ങളുടെ ചെറുപ്പക്കാരെ ഇങ്ങനെ തേരാളികളാക്കും, കുതിരപ്പടക്കാരാക്കും, നിങ്ങളുടെ രഥങ്ങൾക്കും ഓടാനായിട്ട് പറയും, നിങ്ങളുടെ പെൺകുട്ടികളെ സുഗന്ധം വഹിക്കുന്നവരാക്കുകയും പാചകക്കാരും അപ്പക്കാരികളൊക്കെ ആക്കും, നിങ്ങളുടെ ദേശത്തെ ഏറ്റവും നല്ല ഇടങ്ങൾ, നിങ്ങളുടെ കന്നുകാലികളിൽ ഏറ്റവും നല്ലത് ഒക്കെ ഇങ്ങനെ രാജാവ് തന്റെ സ്വന്തക്കാർക്ക് വേണ്ടി പതിച്ചു കൊടുക്കുന്നൊക്കെ പറയുക. ഇത്രയും കൃത്യമായിട്ട് എന്തുമാത്രം തിന്മയിലേക്കാണ് രാജഭരണം ചായാൻ പോകുന്നതിന്റെ സൂചന ഞാൻ വിചാരിക്കുന്നു ലോകത്തൊരു പുസ്തകത്തിനകത്തും കിട്ടിയിട്ടില്ല. പിന്നീട് കുറച്ചിങ്ങോട്ട് മാറി ഈ ഇടതുപക്ഷ ചിന്തകളിലൊക്കെ പറയുന്ന കണക്ക് ആ ഭരണകൂടം അഴിഞ്ഞു പോകുക എന്ന് പറയുന്നതിന്റെ ഒക്കെ ഒരു വേരുകൾ പോലും വാസ്തവത്തിൽ ഈ ടെസ്റ്റിനകത്ത് കിടപ്പുണ്ട്. തന്നെത്താൻ അഴിഞ്ഞു പോകേണ്ട ഭരണകൂടം, ആരും ആർക്കും വിധേയപ്പെട്ട് ജീവിക്കേണ്ട കാര്യമില്ല. എന്തിനാണ് മനുഷ്യനെ അടിമയാക്കുന്നത്? ഇപ്പൊ രാജഭരണം നിങ്ങൾ അടിമയാക്കുമെന്നാണ് വേദപുസ്തകം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ കൃത്യമായിട്ട് വെറുതെ ലോകചരിത്രം പരിശോധിച്ച് നമുക്ക് മനസ്സിലാവും. വൈകാതെ മിക്കവാറും രാജാക്കന്മാരൊക്കെ തങ്ങളെ തന്നെ ദൈവമായിട്ട് പോലും എണ്ണിയിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാവുന്നുണ്ട്, ആ യഹൂദ കൾച്ചറിൽ തന്നെ വരുന്ന സീസറിന്റെ ടെമ്പിളുകളൊക്കെ ഉണ്ട്. കെസറിയ ഫിലിപ്പിന്നൊക്കെ പറയുന്ന ആ ഇടം ഇങ്ങനെ സീസർ എന്ന് പറയുന്ന രാജാവിന് വേണ്ടി ആ ഫിലിപ്പ് എന്ന് പറഞ്ഞ രാജാവ് ഉണ്ടാക്കിയ ആ വലിയ ക്ഷേത്രത്തിന്റെയൊക്കെ ഇടവാണ്. അല്ലെങ്കിൽ ജപ്പാനിലെ ആ രാജാവ് വൈകാതെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ മനുഷ്യൻ സ്വയം തന്നെ ദൈവമായിട്ട് പ്രതിഷ്ഠിക്കുകയാണ്. അങ്ങനെയൊക്കെ ഉള്ള എല്ലായിടത്തും കഠിനമായ ഡെസ്പോട്ട് എന്ന നിലയിൽ വിശേഷിപ്പിക്കപ്പെടേണ്ട ഒരു ക്രമത്തിന്റെയൊക്കെ പേരായി രാജഭരണം. ഒരുപക്ഷെ അതിന് ഇത്രയൊക്കെ മാറി നിൽക്കുന്ന ഒരുപക്ഷെ നമ്മുടെ ഒരു നാട്ടിലെ ദൈവം സഹായിച്ചിട്ട് നമ്മുടെ നാട്ടിലെ കാര്യങ്ങളാണ്. ഇവിടെ ദൈവം അനുഗ്രഹിച്ചിട്ട് വളരെ സാത്വികരായ രാജാക്കന്മാരുണ്ടായിരുന്നു. അതിങ്ങനെ കൊച്ചിയിലായാലും തിരുവിതാംകൂറിലായാലും ഒക്കെ ഇപ്പോഴും ആ രാജാവ് എന്ന് പറയുന്ന ആ ഒരു സംബോധനയിൽ അറിയപ്പെടുന്ന ആ രാജവംശത്തിൽ തുടർച്ചയുണ്ട്. പൊതുചടങ്ങളിലൊക്കെ വരുന്ന വളരെ സാത്വികരായ തമ്പുരാട്ടിമാരുണ്ട്, തമ്പുരാക്കന്മാരുണ്ട്. ആ പദങ്ങൾ അതേപോലെ തന്നെ ഉപയോഗിക്കുന്നതിനകത്ത് ഒരു ജാളി നമുക്ക് തോന്നുന്നില്ല. കാരണം അത്രയും സാത്വികരായ വിനയാനിതരായ മനുഷ്യരായവര്. വിശേഷിച്ച് ഈ തിരുവിതാംകൂറിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഘട്ടം കഴിയുമ്പോൾ ഇവർ തങ്ങളെ തന്നെ ഇങ്ങനെ ദൈവത്തിന്റെ ദാസന്മാരായിട്ട് സ്വയം എണ്ണി. പത്മനാഭദാസനൊക്കെ ഉള്ള ആ സങ്കല്പത്തിലാണ് രാജാവ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ രാമായണ കഥകളിലൊക്കെ കണ്ടിട്ടില്ലേ, രാമനിങ്ങനെ വനത്തിലേക്ക് പോയി കഴിയുമ്പോൾ രാമൻ അർഹതപ്പെട്ട ആ ഒരു ഭരണം ഏറ്റെടുക്കാനായിട്ട് ആ ബാധ്യത വന്ന ഭരതൻ ചെയ്യുന്നൊരു കാര്യം, രാമന്റെ പാതകം എടുത്തിട്ട് ഇങ്ങനെ സിംഹാസനത്തിൽ വെച്ചിട്ട് ഈ പാതകമാണ് ഭരിക്കുന്നൊക്കെ പറയുന്ന അത്രയും പ്രകാശമുള്ള രാജാക്കന്മാരുണ്ടായിരുന്നു ഇവിടെ. തങ്ങളെ തന്നെ അങ്ങനെ തന്നെ അതിന്റെ ദാസരെന്ന് വിശേഷിപ്പിച്ചു. എവിടെയായാലും ഏത് സംസ്കാരത്തിലായാലും ഒരു ദൈവസങ്കല്പവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഏർപ്പെടുന്നവർക്ക് സാത്വികത ഉണ്ടാവും, നീതിബോധം ഉണ്ടാവും, സുതാര്യത ഉണ്ടാവും. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
അടുത്ത കാലത്തൊക്കെ ആയിട്ട് സൂക്ഷിക്കപ്പെട്ടിരുന്ന നിലവറകളിൽ സൂക്ഷിക്കപ്പെട്ട നിധിയെക്കുറിച്ചൊക്കെയുള്ള വാർത്തകൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആവശ്യത്തിലേറെ സമ്മർദ്ദവും കുറച്ച് ബുദ്ധിമുട്ടൂടെ കടന്നുപോയ രാജകുടുംബമൊക്കെ തന്നെയാണ്. എന്നിട്ടും അതിനകത്തൊരു ചെമ്പുതൊട്ട് പോലും തങ്ങൾക്ക് അർഹതപ്പെട്ടതായിട്ട് അവർ കരുതിയില്ല. അതിങ്ങനെ അപൂർവമായിട്ട് മാത്രം ലോകത്തിൽ കാണുന്ന സംഭവമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കൊച്ചിയിലെ രാജാക്കന്മാർ ഇങ്ങനെ തന്നെയാണ്. ഇന്ത്യ യൂണിയനോടുകൂടി രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞപ്പോൾ എല്ലാ രാജ്യങ്ങളും തന്നെ ആവശ്യത്തിലേറെ ബാർഗെയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും തങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ശടിച്ചു വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഒന്നിനും പോകാൻ നിന്നിരുന്ന ആ സാത്വികരായ മനുഷ്യർ കൊച്ചിയിലുണ്ട്. എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ ആ സാത്വികനായ രാജാവ് പറഞ്ഞു, ഒന്നും വേണ്ട, സർക്കാർ അച്ചുകൂട്ടത്തിൽ അടിക്കുന്ന ഒരു പഞ്ചാംഗം എല്ലാ വർഷവും എത്തിച്ചു തന്നാൽ മതി. കോഴിപ്പോരൊക്കെ ആയിരുന്നു ഈ നാടിന്റെ ശീലം. ഇതിനർത്ഥം ഒരാൾ പോലും കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു കോഴി യുദ്ധത്തിന് പോട്ടെ, അതിനകത്ത് തോറ്റവർക്ക് നഷ്ടം. അപ്പം അങ്ങനെ ആ ഒരു പശ്ചാത്തലമുള്ളതുകൊണ്ട് കാര്യമായിട്ട് ഈ രാജഭരണത്തിന്റെ അസുരതകൾ നമ്മൾ അറിഞ്ഞിട്ടില്ല, ഇതിന്റെ കാഠിന്യം നമ്മൾ അറിഞ്ഞിട്ടില്ല, അതിന്റെ കിരാതത്വങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്നാൽ ലോകം എമ്പാടും ഇതല്ല അതിന്റെ അവസ്ഥ. വിശേഷിച്ചും വളരെയേറെ റിഫൈൻഡ് എന്നൊക്കെ കരുതപ്പെടുന്ന കൾച്ചറുകൾ, റോമൻ കൾച്ചറിലൊക്കെ ഉള്ള രാജഭരണങ്ങളെക്കുറിച്ച് വായിക്കുമ്പോൾ നമ്മുടെ പെരുവൽ തൊട്ട് ഇങ്ങനെ ഒരുതരം വിറയിൽ വരുന്നുണ്ട്. അടിമകളൊക്കെ ഇങ്ങനെ ഒത്തിരി കൂടിക്കഴിഞ്ഞപ്പോൾ ഈ അടിമകളെ കൊണ്ട് എന്ത് ചെയ്യും, അവർ പ്രൊഡക്റ്റീവ് അല്ല എന്നൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ അക്കാലത്ത് അവർ സെനറ്റ് തീരുമാനിച്ച തീരുമാനം ഇതാണ്. വിശേഷം രാജാവിനെ സഹായിക്കുന്ന ഒരു സമൂഹ നിലയിൽ സെനറ്റ് അറിയപ്പെടുക. എല്ലാ കാര്യമായ ശബ്ദമുള്ള ആൾക്കാരൊന്നുമല്ല. പക്ഷെ അവർ തീരുമാനിച്ച സംഭവം ഇതാണ്, ഈ മനുഷ്യരെ നമുക്ക് തെരുവിളക്കുകളായിട്ട് കത്തിക്കാം. എന്നിട്ട് ഇരുമ്പ് തൂണുകളിൽ ഈ മനുഷ്യരെ ഇങ്ങനെ ബന്ധിപ്പിച്ചിട്ടും ചങ്ങലൊക്കെ കത്താം. എന്നിട്ട് എണ്ണമുക്കിയ തുണി ഇങ്ങനെ മീതെ ചുറ്റും. എന്നിട്ടിങ്ങനെ അടി തൊട്ടിങ്ങനെ കത്തിച്ചു തുടങ്ങും. രാത്രി മുഴുവൻ കത്താൻ ഒരു അടിമതി അത്രേ. വലിയ രാജാക്കന്മാരുടെ വഴികളിൽ എരിഞ്ഞു കത്തേണ്ട വിധത്തിൽ ബാധ്യതയുള്ള അടിമകൾ. വീണ്ടും ആ പുസ്തകത്തിലോട്ട് തന്നെ പോവുക, നിങ്ങളുടെ രാജാവ് നിങ്ങളെ അടിമകളാക്കും. ലോകത്തെങ്ങും അങ്ങനെ കാര്യമായിട്ട് ഇതിന് അപവാദമായിട്ടൊന്നും സംഭവിച്ചില്ല. എല്ലാം ഇങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് രാജാവ് എന്നുള്ള പേര് മാറിയിട്ടുണ്ട്, പിന്നെ ഏകാധിപതികൾ എന്ന പേരായി. ഇപ്പൊ ഹിറ്റ്ലറൊക്കെ ചെയ്ത കാര്യങ്ങൾ എന്താണ്? ഇപ്പൊ എവിടെ ആയാലും ഈ പവർ കറപ്റ്റ്സ് ആൻഡ് അബ്സല്യൂട്ട് പവർ കറപ്റ്റ്സ്. അബ്സല്യൂട്ടിൽ എന്ന് പറയുന്നതിനൊക്കെ ഈ വളരെയേറെ അധികാരം ഒരാൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും തെന്നിപ്പോകേണ്ട സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് വേദപുസ്തകം ഈ ഭൗതികമായ രാജക്രമത്തിനെതിരാണ്. എന്നിട്ടും ആ ക്രിസ്തുവിനെ ഈ രാജാവെന്നൊരു ടൈറ്റിലൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ അതിങ്ങനെ കവിത ഉള്ളൊരു വിശേഷണമായിട്ട് എടുത്താൽ മതി. കുറെ കൂടി ഇങ്ങനെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് മെഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായിട്ട് എടുത്താൽ മതി. ആ ക്രിസ്തുവിന്റെ കഥ തുടങ്ങുമ്പോഴും ഒരു രാജാവിനെ പരാമർശിക്കുന്നുണ്ട്. രാജാവല്ല, ചക്രവർത്തിയാണ്. അഗസ്റ്റസ് സീസർ എന്ന് പറയുന്ന ചക്രവർത്തിയാണ്. അയാൾ ഒരുപക്ഷെ ആ റോമൻ ചരിത്രത്തിൽ തന്നെ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ ചക്രവർത്തിയുടെ പേരാണ് അഗസ്റ്റസ് സീസർ. ഷേക്സ്പിയറിന്റെ ഒക്കെ കൃതികൾ വായിക്കുമ്പോൾ നമുക്ക് പരിചയമുള്ള ബ്രൂട്ടസ് കാസിയസിനെയൊക്കെ കീഴ്പ്പെടുത്തുന്നത് BC 42 കീഴ്പ്പെടുത്തുന്ന ഈ മനുഷ്യനാണ്. പിന്നീട് ആന്റണി ക്ലിയോപാട്രയൊക്കെ എന്ത് ചെയ്യുന്നു 31 ആയിട്ട് കീഴ്പ്പെടുത്തുന്നു. അങ്ങനെ വളരെ പ്രഗത്ഭന്മാരായ മനുഷ്യരൊക്കെ കീഴ്പ്പെടുത്തി ഇങ്ങനെ സിംഹാസനത്തിലേക്ക് വന്ന മനുഷ്യന്റെ പേരാണ് അഗസ്റ്റസ് സീസർ. അയാളുടെ ഒരു പരാമർശവുമായിട്ടാണ് വേദപുസ്തകം ആരംഭിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം തുടങ്ങുന്നത് എങ്ങനെയാണ്? അഗസ്റ്റസ് സീസർ ഒരു കൽപ്പന പുറപ്പെടുവിക്കുകയാണ്, ഇങ്ങനെ ലോകമെമ്പാടുമുള്ള ആ ജനതയുടെ കണക്കെടുക്കുക. കാരണം ഇവർ വിചാരിച്ചു അവരെത്തിയ ഇടമാണ് ലോകം. അവർ സ്വയം പറഞ്ഞ ഹുങ്കൊണ്ട് അറിയപ്പെടുന്ന ലോകം റിഫൈൻഡ് ആയ ഒരു ഇടങ്ങളൊക്കെ തങ്ങളുടെ അധികാര സീമയ്ക്കുള്ളിലാണ്. അവർ തന്നെ പറയുന്ന കണക്ക് ബിറ്റ്വീൻ റൈൻ ആൻഡ് നൈൽ എന്നാണ് പറയുന്നത്. റൈൻ എന്ന് പറയുന്ന നദിക്കും നൈൽ എന്ന് പറഞ്ഞ ഈജിപ്തിലെ നദിക്കും ഇടയിലുള്ള അറിയപ്പെടുന്ന ഭൂപടങ്ങളൊക്കെ ഇവരെ സ്വന്തമാക്കിയിരുന്നു. അതുകൊണ്ട് ലോകത്തിന് കണക്കെടുക്ക നടത്താൻ പോവുക. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ദൈവം വെറുത്തൊരു കാര്യമാണ് ഈ കാനേഷുമാർ എന്ന് പറയുന്നത്. കാരണം ഭൂമിയുടെ മനുഷ്യ കണക്കെടുക്കാനായിട്ട് ആരാ നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്? വിശേഷം പഴയ കാലത്തിൽ കണക്കെടുക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം എത്ര പേർ തനിക്ക് സബോർഡിനേറ്റ് ആയിട്ട് ജീവിക്കുന്ന അറിയാൻ വേണ്ടിയാണ്. അത്രയും മനുഷ്യരെ വെച്ചുകൊണ്ട് അവരിൽ നിന്ന് എടുക്കേണ്ട നികുതി അവരെ തങ്ങളുടെ എന്ത് ചെയ്യുന്നുണ്ട് റിസോഴ്സായിട്ട് എണ്ണുക എന്നൊക്കെ ഉള്ളതായിരുന്നു ഈ കാനേഷുമാരുടെയൊക്കെ ധർമ്മം. അപ്പം അതുകൊണ്ട് തന്നെയാണ് പഴയ നിയമത്തിനകത്ത് ദാവീദ് ചെയ്തിട്ടുള്ള വളരെ കഠിനമായ അപരാധമായിട്ട് വേദപുസ്തകം പറയുന്നത് അയാളിങ്ങനെ കണക്കെടുപ്പ് നടത്തിയെന്നുള്ള. ദൈവത്തിനത് ഇഷ്ടമായില്ലെന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. അപ്പോൾ അതാ ഒരു ചക്രവർത്തിയുടെ കഥയിലാണ് ആരംഭിക്കാൻ മതി. ഈ ചക്രവർത്തി, നമ്മൾ ഈ പറഞ്ഞ അഗസ്റ്റസ് സീസർ എന്ന് പറയുന്ന ചക്രവർത്തി കലയൊക്കെ വളർത്തിയൊരു മനുഷ്യനാണ്. നമുക്കറിയാവുന്ന കുറേ അധികം കവികളൊക്കെ അയാളുടെ കാലത്താണുള്ളത്. വെർജിലായാലും ഹോറസ് ആയാലും ഓവിഡ് ആയാലും ഒക്കെ ഈ പറയുന്ന കാലഘട്ടത്തിലുള്ള ആൾക്കാർ തന്നെ. ഇപ്പോഴും റോമിലുള്ള വളരെ പ്രധാനപ്പെട്ട പല മോണുമെന്റ്സും ഈ മനുഷ്യനായിട്ട് ഉണ്ടാക്കിയത്. അപ്പം അങ്ങനെ അത്രയും പ്രതാപശാലിയായ ഒരു മനുഷ്യന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് വേദപുസ്തകം ആരംഭിക്കുന്നത്. എന്ത് കഥ പറയുമ്പോഴും ആ ദേശത്തെ അല്ലെങ്കിൽ ആ കാലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ റെഫറൻസിൽ ആരംഭിക്കണം. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ സുവിശേഷകൻ പോലും വിചാരിച്ചിട്ടുണ്ടാവും ഇതാണ് ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെഫറൻസ്. ജൂലിയനസ് അഗസ്റ്റസ് സീസറിന്റെ കാലത്ത് ഒരു കണക്കെടുപ്പ് നടക്കുക. എന്നിട്ടോ
പിന്നീട് സംഭവിക്കുന്ന ഈ കാര്യങ്ങൾ, ഈ ക്യാമറയൊക്കെ വേറൊരു സീനിലോട്ട് കട്ട് ചെയ്യുന്ന കണക്ക് ആ കഥ പറഞ്ഞിട്ട് പെട്ടെന്ന് ഈ കാര്യങ്ങൾ കട്ട് ചെയ്ത് പോകുന്നത് നസ്രത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോവുക. നസ്രത്ത് എന്ന് പറയുന്നത് ഒരു ഇങ്ങനെ തീരെ അറിയപ്പെടാത്ത ഒരു ഗ്രാമമാണ്. പഴയ നിയമത്തിലൊന്നും ഇതിന്റെ പേര് പോലും ഇല്ല. അതുകൊണ്ടൊക്കെയാണല്ലോ പുതിയ നിയമത്തിൽ നസ്രത്തിൽ നിന്ന് രക്ഷകൻ വന്നെന്ന് പറഞ്ഞപ്പോൾ നത്താനിയേൽ പറഞ്ഞത് നസ്രത്തിൽ നിന്ന് ഒരു നന്മയും വരാൻ സാധ്യയില്ല. കാരണം അയാൾ വേദപുസ്തകം പഠിച്ചിട്ടുള്ള ആളാണ്. ഈ ഒരു പരാമർശം പോലും ഇല്ല പഴയ നിയമത്തിനകത്ത്. ഇപ്പോൾ അത് 40,000 ആൾക്കാരെങ്കിലും ഉള്ള ഒരു അറബ് സെറ്റിൽമെന്റ് ഏരിയയാണ്. കാരണം കുറേ അധികം തീർത്ഥാടകർ കാലാകാലങ്ങളായിട്ട് തങ്ങളെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഇടത്തിന്റെ പേരാണ് നസ്രത്ത്. അങ്ങനെ അത് ഇന്ന് വളരെയേറെ വാണിജ്യവും വളരെയേറെ ശ്രദ്ധയും വളരെയേറെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രധാനപ്പെട്ട നഗരമാണ്. പക്ഷേ ക്രിസ്തുവിന്റെ കാലത്ത് ഒരു ജലാശയത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു 150-200 അടക്കമുള്ള മനുഷ്യർ മാത്രം ഉണ്ടായിരുന്ന ഒരു ഗ്രാമത്തിന്റെ കഥയാണ് അതിന്റെ രണ്ടാം ഭാഗമായിട്ട് വരുന്നത്. രണ്ട് കഥകൾ തമ്മിൽ സമാന്തരമായിട്ട് പോകണം നോക്കണം. എന്നിട്ടോ ഇവിടെ ഇരിക്കുന്ന ചക്രവർത്തി തീരുമാനിക്കുകയാണ് ദേശത്തിന്റെ കണക്കെടുക്കണം. അതുകൊണ്ട് തന്നെ നസ്രത്തിൽ നിന്ന് ഒരു തച്ചനും അയാളെ നിറവേറുള്ള ഭാര്യയും കൂടി ബത്ലഹേമിലേക്ക് പോവുകയാണ്. ദൈവം ഇങ്ങനെ വളഞ്ഞ വരകളിലൂടെ നേരെ എഴുന്നൊക്കെ പറയുന്നൊരു സങ്കല്പമുണ്ട്. ഗോഡ് റൈസ് സ്ട്രെയിറ്റ് ത്രൂ ക്രൂക്കഡ് ലൈൻസ്. ഒരുപക്ഷെ ഒരു പ്രതാപവനായ ഒരു ചക്രവർത്തിയുടെ ആ ധാഷ്ട്യം നിറഞ്ഞ ഒരു കർമ്മത്തിനിടയിൽ കൂടിയും ചില കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോവുകയാണ്. എന്താണത്? താക്ക് ഈ കുഞ്ഞിന്റെ പിറവിയുമായിട്ട് ബന്ധപ്പെട്ട ചില വാഗ്ദാനങ്ങളുണ്ട്. ബത്ലഹേം എന്ന് പറയുന്ന നഗരത്തിൽ വെച്ച് വേണം ഈ കുഞ്ഞ് പിറക്കാനായിട്ട്. അതിന് കരുവായിട്ട് മാറുന്നത് ഈ ചക്രവർത്തി. ഒന്ന് ഓർത്തു കഴിഞ്ഞാൽ വളരെ രസകരമായൊരു ഐറണിയായത്. ആരുടെ ചരിത്രത്തിലാണോ ചില കാര്യങ്ങൾ ആരംഭിച്ചത് ആ മനുഷ്യൻ നമ്മൾ ഇപ്പോൾ ഓർമ്മിക്കാൻ കാരണം ഈ തച്ചനും അയാളുടെ നിറവേറുള്ള ഭാര്യയും പിന്നെ ആ കുഞ്ഞിനെയും കൊണ്ടാണ്. അവരുടെ റെഫറൻസിൽ ഇപ്പോൾ ഈ മനുഷ്യൻ നമ്മൾ ഓർമ്മിക്കുന്നത്. ഇല്ലെങ്കിൽ റോമൻ ഒരു ഭരണാധികാരിയെക്കുറിച്ച് നമ്മൾ കേൾക്കേണ്ട കാര്യമുണ്ടോ? 12,000 വർഷങ്ങൾക്ക് മുമ്പ് ചക്രവർത്തിയുടെ പേര് നമ്മൾ റെഫർ ചെയ്യേണ്ടതുണ്ടോ? അപ്പോൾ ക്രിസ്തുവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഒരുപക്ഷെ ഇപ്പോൾ ഈ മനുഷ്യന്റെ പേരിന്റെ നിലനിൽപ്പെന്ന് തോന്നുന്നു. എന്തൊരു രസകരമായ കൗതുക. ദൈവം ചിരിക്കാനൊക്കെ പറഞ്ഞ സംഭവമുണ്ട്. ദൈവം പലതിനെ ഓർത്ത് ചിരിക്കുന്നതായിട്ടൊക്കെ വേദപുസ്തകം പറയുന്നുണ്ട്. എന്നാലും സങ്കീർത്തനം 2 വായിച്ചു നോക്കുക, 2 സങ്കീർത്തനം വായിച്ചു നോക്കണം. അതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ദൈവം ഇങ്ങനെ രാജാക്കന്മാരുടെ ചില പദ്ധതികളൊക്കെ ഓർത്ത് ചിരിക്കുക എന്നാണ് പറയുന്നത്. അതിന് പിന്നിലുള്ള ആ ഒരു ഫലിതം ഓർത്തിട്ട് ദൈവത്തിന് ചിരിയടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വലിയ ഫലിതമുള്ള സംഭവത്തിലാണ് ഈ കാര്യങ്ങൾ അവസാനിപ്പിക്കുക. ഒരു പക്ഷേ ഇത്തിരി കറുത്ത ഫലിതമായത്. എന്നിട്ടോ അവന്റെ ജീവിതത്തിൽ പിന്നെയും ഒരു രാജാവ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കാരണം ഈ കുഞ്ഞ് അപകടകാരിയാണെന്നൊക്കെ കരുതിയ ഹെറോദോസ് എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിന്റെ ചെറിയ ദേശത്തിന്റെ ഏകാധിപതി, അയാൾ 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലുകയാണ്. കുറെ അധികം കുഞ്ഞുങ്ങളുടെ നിലവിളികളുടെ പശ്ചാത്തലത്തിലൊക്കെയാണ് ഈ ക്രിസ്മസ് ദിനം വരുന്നത് കൂടി നോർത്താൻ നല്ലതാണ്. അങ്ങനെ ഉടനീളം രാജാവ് എന്ന് പറയുന്ന അല്ലെങ്കിൽ രാജഭരണം എന്ന് പറയുന്നത് അതിങ്ങനെ ലോകഭരണമായാലും കുഴപ്പമില്ല, ആ ചെറിയ നാട്ടുദേശത്തിന്റെ പ്രശ്നമായാലും കുഴപ്പമില്ല, ഒക്കെ ഈ മനുഷ്യനെതിരാണ് വാസ്തവത്തിൽ. അതുകൊണ്ടൊക്കെയാണ് കുറച്ച് മുതിർന്നപ്പോൾ ഭരിക്കണ രാജാവിനെ കുറുക്കനെന്ന് വിളിക്കാനുള്ള ധൈര്യം ആൾ കാണിച്ചു. നോർത്തു കഴിഞ്ഞാൽ വലിയൊരു അത്ഭുതം തന്നെ. അത് അലഞ്ഞടക്കുന്ന മനുഷ്യനാണ്, ഒന്നുമില്ല. എന്നിട്ടും ഭരിക്കണ രാജാവ് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, ആ കുറുക്കനോട് പറ നാളെയും മറ്റന്നാളും ഞാൻ ഇവിടെ തന്നെ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുമെന്ന്. എന്തൊരു നട്ടലോടുകൂടി ഈ മനുഷ്യൻ ജീവിച്ചു. നമുക്ക് പലപ്പോഴും ധാരണയുണ്ട് ഈ ദരിദ്രരായിരിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം പലതിനും വിധേയപ്പെട്ട് ജീവിക്കാന്നുള്ള. ഈ സക്കറിയാടെയൊക്കെ കഥയെക്കാലത്ത് ഇങ്ങനെ വിനീത വിധേയരായിട്ട് ജീവിക്കാന്നാണ്, ഇങ്ങനെ തൊമ്മിയക്കണക്ക് ജീവിക്കാന്നുള്ളതാണ് പലരുടെയും ധർമ്മമെന്ന് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുണ്ടുകൂടി ഇങ്ങനെ നട്ടലൊക്കെ വളച്ച് അല്ല, തലയെടുപ്പോടുകൂടി ദരിദ്രന് ഭൂമി നടക്കാമെന്ന് പഠിപ്പിച്ച ഒരാളുടെ പേരാ ക്രിസ്തു. കാമിയൊക്കെ പറയുന്നുണ്ട്, ഒരാളുടെ മുമ്പിൽ മാത്രമേ ഞാൻ വണങ്ങത്തുള്ളൂ. ആരാണത്? സ്വന്തം ദാരിദ്ര്യത്തിലും തന്റെ കുലീനത്വം പ്രകടിപ്പിക്കുന്ന ഒരാൾ. പക്ഷെ ക്രിസ്തു ആയിരിക്കും അതിനകത്ത് ഏറ്റവും നല്ല റെഫറൻസ്. സ്വന്തം കൊടി ദാരിദ്ര്യത്തിലും എന്തൊരു കുലീനത്വമാണ് ഈ മനുഷ്യൻ പ്രകടിപ്പിക്കുന്നത്. രാജാവ് വിളിച്ചിട്ട് പോലും പോകുന്നില്ല. ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, ഒരു പഞ്ചായത്ത് മെമ്പർ എന്നെ അന്വേഷിക്കുന്നു പറഞ്ഞാൽ പോലും ഞാൻ ഓട്ടോ വിളിച്ച് എന്നിട്ട് പറയും, സാറേ വിളിച്ച. ദരിദ്രന് തലയെടുപ്പോട് ജീവിക്കാമെന്ന് ഇയാൾ ഭൂമിയെ പഠിപ്പിച്ചു. കാമു തന്റെ ജീവിതത്തിൽ അത് പാലിച്ചിട്ടുമുണ്ട്. അയാളുടെ ഒരു പശ്ചാത്തലം തന്നെ വളരെ ദരിദ്രമായ പശ്ചാത്തലമാണ്. ഒരു വർഷത്തെ നോബൽ സമ്മാനം ഈ പറഞ്ഞ ആൽബർട്ട് കാമിനാണ് കിട്ടിയത്. അതിന്റെ വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞ ആദ്യത്തെ പ്രതികരണം ഇതായിരുന്നു, ഈ അവാർഡ് എനിക്ക് അർഹതപ്പെട്ടതല്ല, ഇതിന് അർഹതപ്പെട്ട ഒരാളുണ്ട്, അയാൾ ഗ്രീസിലാണ്, അയാളുടെ പേര് നിക്കോസ് കസൻസാക്കിസ്, ഈ അവാർഡ് അയാൾക്കുള്ളതാ. ലോകത്ത് എവിടെങ്കിലും ഏതെങ്കിലും ഒരു അവാർഡ് കിട്ടിയ മനുഷ്യർ ഇത് പറഞ്ഞിട്ടുണ്ടോ? മിക്കവാറും അവാർഡ് കിട്ടിയവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്, ഈ അവാർഡ് ഞങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ വിചാരിച്ചത്, അന്ന് ഞങ്ങൾക്ക് കിട്ടിയില്ല, അന്ന് കിട്ടാഞ്ഞതുകൊണ്ട് എനിക്ക് എന്തുമാത്രം വിഷമമുണ്ടായി നിങ്ങൾക്ക് അറിയാൻ പാടില്ല, ചിലപ്പോൾ ഞാൻ ബോധം കെട്ട കഥ പോലും നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നൊക്കെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് അർഹതപ്പെട്ടതല്ല. സ്വന്തം ദാരിദ്ര്യത്തിലും കുലീനത്വം പുലർത്തുന്ന മനുഷ്യരുടെ പരമ്പരയിൽ ആദ്യത്തെ കണ്ണിയുടെ പേരാണ് യേശു. രാജാവും രാജഭരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നിനകത്തും കൈകടത്തിയിട്ടില്ല, മാറി നടന്നു. പഴയ ഗ്രീക്ക് യവന ഇതിനകത്തൊക്കെ ഡയോജനസിനെ കുറിച്ച് നമ്മൾ വായിച്ചു കേൾക്കുന്ന കണക്കാം. ഡയോജനസ് എന്ന് പറയുന്ന ഫിലോസഫർ ഇങ്ങനെ ഫുൾ ടൈം മരുഭൂമിക്കകത്ത, അവിടെ ഇങ്ങനെ ഈന്തപ്പഴമൊക്കെ ഉണ്ട്, ഈന്തപ്പഴം പൊട്ടിച്ച് കഴിക്കും,
ഇന്ന് ഇയാളുടെ അത്രയും പോലും ക്വാളിറ്റി ഇല്ലാത്ത, ആംബിയൻസ് ഇല്ലാത്ത, താത്വികത ഇല്ലാത്ത മനുഷ്യർ ഇങ്ങനെ രാജഭരണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രാജാവിന്റെ സ്തുതിപാഠകരൊക്കെ ആയിട്ട് അവിടെ തന്നെ കൊട്ടാരത്തിലൊക്കെ വസിച്ച് വളരെ സുഭിക്ഷമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം അവരിലൊരാൾ മരുഭൂമിയിലൂടെ പോകുമ്പോൾ കണ്ടു ഡയോജനീസ് ഇങ്ങനെ പച്ച ഈന്തപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുക. അത് അത്രയും പട്ടിണി കിടക്കുന്ന മനുഷ്യനാണ്. എന്നിട്ടോ ഈ ആള് ഈ വൃദ്ധന്റെ അടുക്കൽ, ഈ ജ്ഞാനവൃദ്ധന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ദാ ഈ കൊട്ടാരത്തിൽ വന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഈ പച്ച ഈന്തപ്പഴം കഴിച്ചതിന് ഗതികേടുണ്ടാകുമായിരുന്നല്ലോ. അപ്പോൾ ഡയോജനീസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പച്ച ഈന്തപ്പഴം കഴിക്കാൻ പഠിച്ചിരുന്നെങ്കിൽ കൊട്ടാരത്തിൽ ജീവിക്കേണ്ട ഗതികേട് വരുമായിരുന്നു. അപ്പൊ അങ്ങനെ ആ ബോധപൂർവം ഭരണകൂടത്തിൽ നിന്നകന്ന ഇതിനകത്തുനിന്നൊക്കെ അകന്ന് നടന്ന മനുഷ്യൻ അവസാന കാലങ്ങളിൽ പതുക്കെ ഇങ്ങനെ രാജാവാകുന്നതിന്റെ അടയാളങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിനു മുമ്പുള്ളൊരു തലത്തിനകത്ത് വളരെയേറെ ശുദ്ധീകരണം നടക്കുന്നുണ്ട്. ഒരിക്കലും ഇവർ രാജാവാക്കുന്നതിന്റെ ചില സൂചനകളൊക്കെ കണ്ടപ്പോൾ അവരുടെ കൂടെ നടുവിലൂടെ ക്രിസ്തു നടന്നുപോയെന്നൊക്കെ ബൈബിൾ പറയും. പക്ഷേ സെക്കൻഡ് ഫേസിനകത്ത് കുറെ കൂടി പ്രകാശത്തിലോട്ട് തന്റെ കാലം വന്നു പറഞ്ഞപ്പോൾ വേറൊരു പ്രതലത്തിലുള്ള ഒരു രാജകീയ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ചില ജസ്റ്ററുകൾ ക്രിസ്തുവിന് ലഭിക്കുന്നുണ്ട്. അതിങ്ങനെ ഏതാണ്ട് ആ ഓശാന നാളിലൊക്കെ സംഭവിക്കുന്ന കാര്യം അതാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പ്രദർശനത്തിലേക്കൊക്കെ വരാനായിട്ട് തയ്യാറാകുന്നു. എന്താ അതിന്റെ അർത്ഥം? ഭൂമിയുടെ സമാധാനത്തെക്കുറിച്ച് പറയാനുള്ള ആളെന്നാണ് അതിന്റെ അർത്ഥം. മറ്റൊരു ഇന്നോളമുള്ള ആ രാജാവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അവിടത്തേക്ക് പൊരുത്തപ്പെടുന്നതല്ല. എന്നിട്ടും ആൾക്കൂട്ടം വിളിച്ചു പറഞ്ഞു ഇവൻ രാജാവാ. കാരണം നമുക്കറിയാം, ഒരു രാജാവിനെ നിലനിർത്തുന്ന കുറെ അധികം ഘടകങ്ങളുണ്ട്. ഒന്നെങ്കിൽ അയാൾക്ക് അടിമകൾ വേണം, അല്ലെങ്കിൽ അയാൾക്ക് മണ്ണ് വേണം, അല്ലെങ്കിൽ അയാൾ പടയോട്ടങ്ങൾ നടത്തിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അയാൾക്ക് അതിരുകൾ ഉണ്ടാവണം. ഒന്നോർത്ത് കഴിഞ്ഞാൽ ക്രിസ്തുവിന് ഈ നാലും ഇല്ല, അടിമകളില്ല. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിനീത വിധേയരെന്ന് സ്വയം കരുതിയിരുന്ന മനുഷ്യരെ അങ്ങനെ വലിയ ആന്തരിക സ്വാതന്ത്ര്യത്തിൽ നയിച്ചാളുടെ പേരാണ് നസ്രത്തിൽ യേശു. മണ്ണില്ല, കുരുവിക്ക് കൂടുണ്ട്, കുറുനരിക്കും ആളവും എനിക്ക് വീടില്ലെന്ന് പറഞ്ഞ ഒരാൾ. അതിരുകളില്ല. അയാളുടെ മനസ്സിൽ അതിരുകളെന്ന് പറയുന്നത് എന്തായിരുന്നു? ലോകത്തിന്റെ അതിരാ. ലോകത്തിന്റെ അതിരെന്നൊക്കെ പറയുമ്പോൾ പടിഞ്ഞാറ് കടലും കിഴക്കിന് ഇവിടവനങ്ങളുമാണ്. അതിനിടയിലുള്ള ഒന്നും അയാളുടെ ഭാഗമായിരുന്നില്ല. കോസ്മിക് മാനാ, പ്രാപഞ്ചിക മനുഷ്യനാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് പടയോട്ടങ്ങൾ നടത്തിയിട്ടില്ല. ആ പാടുള്ള പ്രദർശനം കാണാൻ പോകുന്നത് ഈ കഴുതപ്പുറത്താണ്. പക്ഷെ എന്നാലും എവിടെയൊക്കെയോ മനുഷ്യർ തിരിച്ചറിഞ്ഞു ഇതാണ് ഭൂമിയുടെ ശരിയായ രാജാവ്. അതുകൊണ്ട് തന്നെയാണ് പാവപ്പെട്ട മനുഷ്യർ തങ്ങളുടെ മേൽവസ്ത്രങ്ങൾ ഇങ്ങനെ പാതയോരത്തിട്ടിട്ട് പോവുക. അതിന് മീതെ കൂടി മനുഷ്യൻ വരട്ടെ, പരവതാനി വിരിക്കുക. പാവപ്പെട്ട മനുഷ്യരുടെ കൈവശമുണ്ടായിരുന്ന ഏക സ്വത്താണ് അവരുടെ ഉടുപ്പ്. ഈ മാർത്തന പുസ്തകമൊക്കെ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, പാവപ്പെട്ട മനുഷ്യർ പണയം വെക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന തങ്ങളുടെ മേൽവസ്ത്രം ദാരിദ്ര്യം വരുമ്പോൾ കൊണ്ടേ പണയം വെക്കും. അതിനർത്ഥം അവർ ആകപ്പാടുള്ള പൊസഷന്റെ പേരാണ് ഈ പിഞ്ചിയ വസ്ത്രം. അതിന് മീതെ കൂടി മനുഷ്യൻ വരികയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ജനക്കൂട്ടം ഇങ്ങനെ ഒരു തരം ഇങ്ങനെ ഉന്മാദത്തില് ഹർഷാരവങ്ങളിലൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, ഹോസാന, ഞങ്ങളെ രക്ഷിക്കാന്നർത്ഥം, സേവ് us Lord now. അപ്പൊ അതിന്റെ സൂചന എന്താണ്? എന്തായാലും അത് ഭൗതികമായ സൂചനകളുമായിട്ട് ബന്ധപ്പെട്ടതല്ലെന്ന് ഏതൊരു പ്രകാശമുള്ള എന്തൊരു യുക്തിബോധമുള്ള ഒരാൾക്ക് മനസ്സിലാകാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കുറച്ചുപേർ അവന്റെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, അവർ ഓശാന എന്ന് വിളിക്കുന്നു, നീ അവരുടെ നിശബ്ദരാകാൻ പറയുക. ഇവരെന്തിനാണ് ഇത്രയും ഉച്ചത്തിൽ നിനക്ക് വേണ്ടി ജയഗീതങ്ങൾ ആലപിക്കുന്നത്? അപ്പൊ ക്രിസ്തു പറഞ്ഞു, ഇവർ നിശബ്ദരാവുകയാണെങ്കിൽ കല്ലുകൾ എനിക്ക് വേണ്ടി ഓശാന പാടും. എൻ്റെ അർത്ഥം എന്താണ്? ഓരോ വെള്ളാരം കല്ല് പോലും എൻ്റെ രാജ്യത്തെ തിരിച്ചറിയും. അവിടേക്ക് ഈ കാര്യങ്ങൾ എത്തിയിട്ടാണ് ക്രിസ്തുവിന്റെ ആ ഒരു മടക്കയാത്ര എന്ന് ഓർത്താൻ നല്ലതാണ്. പിലാത്തോസ് അവനോട് ചോദിക്കുകയാണ്, നീ രാജാവാണോ? ക്രിസ്തു പറഞ്ഞു, നീ അത് പറഞ്ഞിരിക്കുന്നു. വേറെ ഒരു പിലാത്തോസിന്റെ ഒരു ചോദ്യത്തിനും ക്രിസ്തു ഇങ്ങനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉത്തരം പറഞ്ഞിട്ടില്ല, അഫർമേറ്റീവായിട്ടും പറഞ്ഞിട്ടില്ല, നിഷേധിച്ചിട്ടില്ല. വേറെ നിശബ്ദനായിട്ടിരുന്നു. അതുകൊണ്ടാണ് ആ പൊതുവെയുള്ള അവന്റെ മൗനത്തെക്കുറിച്ച് വേദപുസ്തകം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? അവന്റെ മൗനം ദേശത്തിന്റെ അധിപനെ നടുക്കുന്ന ആദ്യകാല മാനുസ്ക്രിപ്റ്റുകളുള്ളത്. ആശ്ചര്യപ്പെടുത്തുന്നൊക്കെ നമ്മൾ വായിക്കുന്ന വേദപുസ്തകത്തിനകത്തുണ്ടാവും. ഷോക്ട്, ഒന്നിനും ഉത്തരം പറഞ്ഞിട്ടില്ല. പക്ഷെ ഓരോ ചോദ്യത്തിനും മാത്രം വളരെ അഫർമേറ്റീവായിട്ടാണ് പറയുന്നത്, നീ അത് പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് കൂട്ടിച്ചേർത്തു, എന്റെ രാജ്യം ഐഹികമല്ല. എൻ്റെ അർത്ഥം എന്താണ്? വെറുതെ ഹൃദയങ്ങളുടെ ഉടമയാകുക എന്ന് പറയുന്ന, സ്നേഹസാമ്രാജ്യം എന്ന് പറയുന്ന സങ്കല്പങ്ങളിൽ മാത്രമുള്ള ഒരു രാജ്യത്തിന്റെ ഒക്കെ ഉടയവന്റെ പേരാണ് നസ്രത്തിൽ യേശു. അപ്പോൾ എൻ്റെ ഹൃദയത്തിന്റെ രാജാവായിട്ട് ഇയാൾ മാറുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഈ ദിവസങ്ങളിൽ, ഈ ക്രിസ്ത്യാനിന്റെ തിരുനാൾ ദിവസങ്ങളിലൊക്കെ നമ്മൾ നടത്തുന്ന റാലികളിൽ പോലും എനിക്ക് ഈ ഭൗതികമായ ചില കാര്യങ്ങളൊക്കെ സൂചനകളുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ മുഴക്കുന്ന മുദ്രാവാക്യങ്ങളൊക്കെ വളരെ, എനിക്ക് തോന്നുന്നു, കുറച്ച് സെക്കുലറായിട്ട് അത് അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോൾ നമുക്ക് അതിനകത്തൊരു ചെറിയൊരു ഈർഷ്യ പോലും തോന്നുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് സങ്കീർത്തനങ്ങളുമായിട്ട് സ്തോത്രഗീതങ്ങളുമൊക്കെ ആയിട്ട് നടത്തേണ്ട ചില കാര്യങ്ങളൊക്കെയാണ്, പ്രദർശനങ്ങളൊക്കെയാണ് ഈ ദിവസം കുറച്ചുകൂടി അഭികാമ്യമെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ ഭൗതികതയുടെ യാതൊരു നനുത്ത സ്പർശം പോലും ഇല്ലാത്ത വിധത്തിൽ ഒരു രാജാവിനെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ക്രിസ്തുവിലേക്കുള്ള എൻട്രി ആയി. ഒരു 3 തരം മനുഷ്യരെങ്കിലും അവന്റെ രാജ്യത്വത്തെ കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. ഒന്ന്, അവന്റെ പിറവില് ഇങ്ങനെ സമ്മാനങ്ങളുമായിട്ട് എത്തി വന്ന ജ്ഞാനികളാണ്. കാരണം ജ്ഞാനികൾക്കറിയാം ഈ മനുഷ്യൻ എങ്ങനെയാണ് തങ്ങളുടെ ബൗദ്ധിക വ്യാപാരത്തെ, ബൗദ്ധിക ലോകത്തെ ഒക്കെ പ്രകാശിപ്പിക്കാൻ പോകുന്നത്.
രണ്ടാമതായിട്ട് ഈ പറഞ്ഞ ഓശാന ദിവസം കുഞ്ഞുങ്ങളുടെ മനസ്സുള്ള മുതിർന്നവരും, അതായത് സോഫിസ്റ്റിക്കേറ്റഡ് അല്ലാത്ത മനുഷ്യര്, റിഫൈൻഡ് അല്ലാത്ത മനുഷ്യര്, നമ്മളവരെ ഈ നെയ്വെന്നൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ ഗ്രാമീണ മനുഷ്യർ കൃത്യമായിട്ട് അവന്റെ രാജ്യത്വം തിരിച്ചറിയുന്നുണ്ട്. മൂന്നാമതായിട്ട് അഗാധ മാനസാന്തരമുള്ള മനുഷ്യർ അവനെ തിരിച്ചറിയും. കുരിശിന് മുകളിലായിട്ടൊരു ശീർഷകം എഴുതി വെച്ചിട്ടുണ്ട്, ഇവൻ യഹൂദ രാജാവ്. പരിഹാസത്തിലാണ് എഴുതി വെച്ചത്. അതുകൊണ്ട് തന്നെ ആ പരിഹാസത്തെ ധ്വനി കുറച്ചുകൂടി വ്യക്തമാക്കാൻ വേണ്ടി യഹൂദർ വന്നിട്ട് പീലാത്തോസിനോട് പറഞ്ഞു, ഇവൻ യഹൂദ രാജാവെന്നല്ല എഴുതേണ്ടത്, ഇവൻ യഹൂദ രാജാവെന്ന് അവകാശപ്പെടുന്ന എഴുതണമെന്ന് പറഞ്ഞു. അപ്പൊ പീലാത്തോസ് പറഞ്ഞു, ഞാൻ എഴുതിയത് എഴുതി, ഇതിനകത്ത് മാറ്റമില്ല. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഒരു എഴുതി വെച്ച ആ പരിഹാസ വാക്കെന്ന് പറയുന്ന ക്രിസ്തുവിനുള്ള ഏറ്റവും നല്ല വിശേഷണമാണ് ഇവൻ രാജാവാ. അവന്റെ കുരിശിന് മുകളിലായിട്ട് ആ ശീർഷകമുണ്ട്, ഇവൻ രാജാവാ. എന്നിട്ടോ എങ്ങനത്തെ രാജാവാണ്? നിലവിളിച്ച് മരിച്ച രാജാവ്, ഉടുതുണിയില്ലാത്ത രാജാവ്, നഗ്നനായിട്ട് അവൻ മരിച്ചെന്നൊക്കെയല്ലേ പറയണത്. വലിയ ആ പട്ടുകുപ്പായങ്ങളും സിംഹാസനങ്ങളും ഒക്കെയാണ് രാജകീയ സങ്കല്പങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കുട്ടിക്കാലം തൊട്ട് നമ്മളിങ്ങനെ കൊണ്ടു നടക്കുന്നത്. നിലവിളിച്ച് മരിച്ചവന് മുകളിലായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ശീർഷമാണ്. അത് കൊടി അപമാനത്തിന്റെ വാക്കാണ്. പക്ഷെ ആ കൊടി അപമാനത്തിന്റെ വാക്ക് എന്തുമാത്രം പ്രവാചക സ്വഭാവമുള്ളതായിട്ട് മാറി. കൂടെ കിടക്കുന്ന ഒരാള് കുറേ നേരമായിട്ട് അവനിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇയാൾക്ക് മനസ്സിലായി ഇവന്റെ മുഴുവൻ ചലനങ്ങൾക്കകത്തൊരു കുലീനത്വമുണ്ട്, വളരെ രാജകീയമാണ്. ജസ്റ്റേഴ്സ് നിലവിളിക്കുന്നില്ല, അലറിക്കരയുന്നില്ല, ശപിക്കുന്നില്ല, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. കരുണ കാണിക്കാനായിട്ട് ശ്രമിച്ചവരോട് പോലും പറഞ്ഞു, നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഓർത്ത് കരയുക. അതിന്റെ അർത്ഥം എന്താണ്? സോ മജസ്റ്റിക്, വളരെ കുലീനത്വമുള്ള ഒരു ബോഡി ലാംഗ്വേജ് ക്രിസ്തുവിന്റെ, ശരീരഭാഷ ക്രിസ്തുവിൻ്റെത്. അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞത് കുറെ നേരമായിട്ട് അവനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കള്ളനാണ്. അതുകൊണ്ട് അവന്റെ പ്രാർത്ഥനയെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞതായിട്ട് വന്നു, യേശുവേ, നിന്റെ രാജ്യത്ത് എനിക്ക് ഇടം തരണമേ. ക്രിസ്തു പറഞ്ഞു, നീ എന്നോടൊപ്പം പർദീസയിൽ ഉണ്ടായിരിക്കും. പർദീസ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം വോൾഡ് ഗാർഡൻ, ഫെൻസ്ഡ് ഗാർഡൻ എന്നൊക്കെ, ഈ വേല് കെട്ടിയ തോട്ടം എന്നതിന്റെ അർത്ഥം. അതൊരു പേർഷ്യൻ രാജസങ്കല്പത്തിലെ ഒരു പദം തന്നെയാണ്. രാജാവിനോട് സുൽത്താന് ആരോടെങ്കിലുമൊക്കെ ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ സുൽത്താൻ ചെയ്യുന്നൊരു കാര്യം ഇതാണ്, അയാളുമായിട്ട് ഒരു സവാരിക്ക് തയ്യാറാവുന്നു. പുലരോട്ട് അന്ത്യ വരെ ഇങ്ങനെ അവരൊരുമിച്ച് ഈ മരത്തിനിടയിൽ കൂടിയൊക്കെ നടക്കുന്നു, മരച്ചുവട്ടി വിശ്രമിക്കുന്നു, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, വേണമെങ്കിൽ പൂച്ചയുറക്കം നടത്തുന്നു. വലിയ ഓണറാത്. ഇതിന്റെ അർത്ഥം എന്താണ്? ഹിയർ ആഫ്റ്റർ യു വിൽ ബി വാക്കിംഗ് വിത്ത് മീ. ഇന്നു മുതൽ നീ എന്നോടൊപ്പം സഞ്ചരിക്കുകയായിരിക്കും അതിന്റെ അർത്ഥം. ഒരു പഴയ ഒരു കഥ പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. അത് ഇയാൾ മരിച്ചിട്ടില്ലെന്ന് പറഞ്ഞൊരു കഥയുണ്ട്. കാരണം ഓരോരുത്തരെയും ഇറക്കിക്കടത്തുന്ന സമയമായി സാപത്തിനപ്പുറം കടത്താൻ പാടില്ല. കൊടിയ മഴയൊക്കെ പെയ്തു. ആ മഴയിലൊക്കെ ഈ എന്തോ ജലത്തിന് വലിയ ശുദ്ധീകരിക്കാൻ, സൗഖ്യം കൊടുക്കാനായിട്ട് കെൽപ്പുള്ള സംഭവമാണ് ജലം. എങ്ങനെ ഈ മനുഷ്യന്റെ ആ പ്രാണൻ അയാൾ വിട്ടുപോയില്ല. അയാളെ ഇറക്കിക്കടത്താനായിട്ട് സഹായിച്ച ആ സ്ത്രീകളിൽ ഒരാൾ അയാളെ ഞാടിയിൽ പിടിച്ചപ്പോൾ മനസ്സിലായി ഇങ്ങനെ മിടിപ്പുണ്ട്. അവരാ വിശേഷം ആരോടും പറഞ്ഞില്ല. അവർ പറഞ്ഞു, ഇയാളെ ഞങ്ങൾ കൊണ്ടുപോയി സംസ്കരിച്ചോട്ടെ. ഓ ആയിക്കോട്ടെ. അത്രയും ഉത്തരവാദിത്തം മാറി കിട്ടി. അങ്ങനെ അയാളെ എടുത്തുകൊണ്ട് 4 സ്ത്രീകളും ഒരു പുരുഷനും, യോഹന്നാനുണ്ടല്ലോ, പിന്നെ മേരിമാരും ഒക്കെ കൂടി ചേർന്നിട്ട് താഴോട്ട് കൊണ്ടുവരുന്നു. സ്ത്രീകൾക്ക് മാത്രം നൽകാവുന്ന പരിചരണത്തോടും ശ്രദ്ധയോടും കൂടി പരിചരിച്ച് അയാളുടെ അണഞ്ഞു പോകാവുന്ന ആളത്തെ അവർ തിരികെ പിടിച്ചു. പിന്നെ കുറെ മാസങ്ങൾക്ക് ശേഷം ഈ മനുഷ്യൻ ഇങ്ങനെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് കിടക്കുന്ന കണക്ക് ഈ സ്ത്രീകളിൽ ഒരാളുടെ കുടിയിൽ നിന്ന് പുറത്ത് കിടക്കുക. പക്ഷെ പ്രശ്നമുണ്ട്, ഈ മുട്ടുകാലം ഒടിച്ചുള്ളതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അയാൾക്ക് വേണ്ടി അവർ 2 ഊന്നുവടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഊന്നുവടികളിൽ ഇങ്ങനെ കുഞ്ഞ് നടക്കാൻ പഠിക്കുന്ന കണക്ക് പുറത്തേക്ക് പുതിയ പ്രഭാതത്തിലേക്ക് നടന്നു വന്ന ഈ മനുഷ്യൻ നടന്നു പോകുമ്പോൾ ഒരു സിനഗോഗിൽ നിന്ന് കുറെ അധികം പേര് പുറത്തേക്ക് വരുന്നു. അവരെ പുരോഹിതനുണ്ട് ആ കൂട്ടത്തിൽ. അയാളുടെ നടപ്പ് കണ്ട്, അതിനകം ഈ വാർത്ത എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, ഇയാളുടെ ജീവനെ തിരികെ പിടിച്ച കാര്യം. ആ വാർത്ത അറിഞ്ഞിട്ട് ആ മനുഷ്യൻ നടപ്പ് കണ്ടിട്ട് ആ പുരോഹിതൻ ഒന്ന് ഇങ്ങനെ തുപ്പിയിട്ട്, അതിങ്ങനെ ഒരു അറബ്സിന്റെ ഒരു രീതിയാണ്, ഇങ്ങനെ തുപ്പി എന്ത് ചെയ്യുന്നുണ്ട്, തങ്ങളുടെ ഒരു വെറുപ്പ് കാണിക്കുക എന്നുള്ളത് യഹൂദരുടെ രീതിയാണ്. നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട് പലയിടങ്ങളിലും. തുപ്പിയിട്ട് പറയുകയാണ്, ദാ കണ്ടില്ലേ, മരണത്തിന് പോലും വേണ്ടാത്ത ഒരാളാണ്. അപ്പൊ ഈ മനുഷ്യൻ ഇങ്ങനെ കണ്ണടച്ചു. അയാളുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകിയ അപമാനഭാരം കൊണ്ടല്ല അയാൾ കരഞ്ഞത്. അയാൾ തന്നോട് തന്നെ പറയുകയാണ്, ആ തച്ചൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ അവനോടൊപ്പം അങ്ങോട്ട് പർദീസയില്ല. അതിന്റെ അർത്ഥം, നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് ഞാനിങ്ങനെ ഇടറി മുടങ്ങി നടക്കുന്നത് നിങ്ങളുടെ തെരുവോരങ്ങളിലൂടെ അല്ല, മറിച്ച് അവനോടൊപ്പം പർദീസയില്ല. ഇതാണ് ശരിയായ ദൈവരാജ്യത്തിന്റെ അവകാശികൾ. അവനോടൊപ്പം പർദീസയിൽ നടക്കാനായിട്ടുള്ള പ്രകാശമുണ്ടാവട്ടെ, അവനോടൊപ്പം പർദീസയിൽ നടക്കാനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നൊക്കെ ഉള്ളതാണ് ഒരു പക്ഷേ ഈ ദിനത്തിലെ ഏറ്റവും നല്ല പ്രാർത്ഥന, ആശംസ.